ശിവശങ്കറിനെ സസ്പെൻഡ് ചെയ്ത ഉത്തരവിറങ്ങി. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സ്വപ്നയെ നിയമിച്ചത് ശിവശങ്കറിന്റെ ശുപാർശയിലാണെന്ന് ചീഫ് സെക്രട്ടറിയുടെയും ധനകാര്യ സെക്രട്ടറിയുടെയും അന്വേഷണത്തിൽ കണ്ടെത്തി. സർവീസ് ചട്ടങ്ങൾ ശിവശങ്കർ ലംഘിച്ചതായും കണ്ടെത്തിയിട്ടുണ്ട്. ടി ജി സജിത്ത് ചേരുന്നു. സജിത്ത്, ഈ ഔദ്യോഗികമായിട്ടുള്ള ആ വിവരമാണ് പുറത്തിറങ്ങി, ആ ഒരു ഉത്തരവാണ് പുറത്തിറങ്ങിയിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ഉത്തരവിൽ സൂചിപ്പിക്കുന്നത്? വിശദാംശങ്ങൾ. ശിവശങ്കറിനെ സസ്പെൻഡ് ചെയ്ത ഉത്തരവാണ് ഇറങ്ങിയിരിക്കുന്നത്. സ്വപ്നയെ നിയമിച്ചത് ശിവശങ്കറിന്റെ ശുപാർശയിലാണ് നടപടി. അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചതിന് അതുകൊണ്ടാണ് നടപടിയിലേക്ക് പോയത് എന്നും വിശദീകരിക്കുന്നുണ്ട് ഉത്തരവിൽ എന്നാണ് അറിയുന്നത്. ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയുടെയും അന്വേഷണത്തിലാണ് ഈ കണ്ടെത്തലുണ്ടായിരിക്കുന്നത്. ഇന്നലെയായിരുന്നു മുഖ്യമന്ത്രി സസ്പെൻഡ് ചെയ്ത വിവരം വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളെ അറിയിച്ചിരുന്നത്. ടി ജി സജിത്ത് വീണ്ടും ചേരുന്നു. സജിത്ത്, തുടരാമോ? ധന്യ, എം ശിവശങ്കറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവാണ് ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്നത്. ഈ ഉത്തരവിൽ പറയുന്നത് സർവീസ് ചട്ടങ്ങളുടെ ഗുരുതരമായ ലംഘനം ശിവശങ്കർ നടത്തിയിട്ടാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ നടപടി ഉണ്ടായിരിക്കുന്നത്. അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. തുടർ നടപടികൾ ഉണ്ടാകുമെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. നേരത്തെ ചീഫ് സെക്രട്ടറിയും ധനകാര്യ അഡീഷണൽ സെക്രട്ടറിയും നടത്തിയ അന്വേഷണത്തിലാണ് ശിവശങ്കറിന്റെ വീഴ്ചകൾ കണ്ടെത്തിയത്. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്, സ്വപ്ന സുരേഷിനെ നിയമിച്ചത് ശിവശങ്കറുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിലായിരുന്നു. ഒപ്പം തന്നെ ഈ സ്വപ്ന സുരേഷുമായി നിരന്തരമായ സമ്പർക്കത്തിൽ ശിവശങ്കർ ഏർപ്പെട്ടു. ഇത് അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങളുടെ ഗുരുതരമായ ലംഘനമാണെന്ന് ഇതിൽ പറയുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സർക്കാർ നടപടി ഉണ്ടായിരിക്കുന്നത്. ശരി സജിത്ത്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതി സരിത്തിനെ 7 ദിവസത്തേക്ക് എൻഐഎ കസ്റ്റഡിയിൽ വിട്ടു. കൊച്ചിയിലെ എൻഐഎ കോടതിയാണ് കസ്റ്റഡിയിൽ വിട്ടത്. അതേസമയം കേസിൽ കൂടുതൽ പേർ ഇന്ന് പിടിയിലായി. മലപ്പുറം സ്വദേശികളായ അബൂബക്കർ, അബ്ദുൽ ഹമീദ് എന്നിവരുടെ അറസ്റ്റാണ് കസ്റ്റംസ് രേഖപ്പെടുത്തിയത്. സ്വർണ്ണക്കടത്തിന് വേണ്ടി 1.25 കോടി രൂപ വീതം ഇവർ നിക്ഷേപിച്ചതായി കസ്റ്റംസ് പറയുന്നു. കേസിലെ പ്രതി ഫൈസൽ ഫരീദിന്റെ കൊടുങ്ങല്ലൂരിലെ വീട്ടിലും കോഴിക്കോട് അരക്കിണറിലുള്ള ഹെസ ജ്വല്ലറിയിലും ജ്വല്ലറി ഉടമയുടെ വീട്ടിലും കസ്റ്റംസ് റെയ്ഡ് നടത്തി. ശ്രീ എൻ പ്രകാശ്, എൻ ശ്രീനാഥ്, സുബി വിശ്വനാഥ്, എസ് വിനേഷ് കുമാർ എന്നിവർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ഇപ്പോൾ സി എൻ പ്രകാശിലേക്ക്. പ്രകാശ്, സരത്തിനെ 7 ദിവസത്തേക്കാണ് എൻഐഎ കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. പുതുതായി വരുന്ന വിവരങ്ങളുടെ ഇല്ലെങ്കിൽ മൊഴിയുടെ അടിസ്ഥാനത്തിലും പുതിയ റെയ്ഡുകൾ നടക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കുമോ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്? നേരത്തെ ആദ്യം തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ സ്വർണ്ണക്കടത്ത് നടത്തിയ കേസിൽ ആദ്യം തന്നെ കസ്റ്റംസിന്റെ കസ്റ്റഡിയിലാവുന്നത് സരിത്താണ്. ഈ കേസിലെ 1ാം പ്രതിയാണ്, എൻഐഎ രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസിലെ 1ാം പ്രതിയാണ് സരിത്ത്. 2ാം പ്രതി സ്വപ്ന, 3ാം പ്രതി ഫൈസൽ ഫരീദ്, 4ാം പ്രതിയാണ് സന്ദീപ്. ഈ എൻഐയുടെ കസ്റ്റഡിയിലുണ്ടായിരുന്ന സരിത്തിനെ കഴിഞ്ഞ ദിവസം എൻഐ തന്നെ നേരിട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സ്വപ്നയ്ക്കും ഒപ്പം തന്നെ സന്ദീപിനുമെതിരായി നേരത്തെ എൻഐ ചുമത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഈ സ്വർണ്ണ കടത്തുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന പണം ഭീകരവാദ പ്രവർത്തനത്തിനടക്കം എത്തിച്ചേരുന്നുണ്ട് എന്നടക്കം, അത് ദേശീയ സുരക്ഷയടക്കം ബാധിക്കുന്ന വിഷയമാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെയാണ് സന്ദീപിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ടും എൻഐ ആവശ്യപ്പെട്ടത്. എൻഐ 10 ദിവസത്തേക്കാണ് സ്ഥലത്തിന്റെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇത് ഈ അപേക്ഷ എൻഐ കോടതി പരിഗണിച്ചു. 7 ദിവസത്തെ കസ്റ്റഡി അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ സ്വപ്നയും സന്ദീപും ബംഗളൂരിന് കടക്കാൻ വേണ്ടി ഉപയോഗിച്ച വാഹനവും ഇന്ന് എൻഐഎ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. എൻഐഎ ഓക്കെ, ശരി. പ്രകാശ്, ഇനി എൻ ശ്രീനാഥ് ചേരുന്നു. ശ്രീനാഥ്, അറസ്റ്റ് കൂടുതൽ ഉണ്ടാകുന്നു, അത് ഇവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നത്. കൂടുതൽ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യത എത്രത്തോളമാണ്? ഇപ്പോൾ പിടിയിലായത് ആരൊക്കെയാണ്? ഇനിയും വരും ദിവസങ്ങളിലും അറസ്റ്റ് ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ കസ്റ്റംസ് വ്യക്തമാക്കിയിരിക്കുന്നത്. മലപ്പുറം സ്വദേശികളായ അബൂബക്കർ, അബ്ദുൾ ഹമീദ് എന്നിവരെയാണ് കസ്റ്റംസ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. ഇവരെ ഈ മാസം 30 വരെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ രണ്ടുപേരും, അബൂബക്കറും അബ്ദുൾ ഹമീദും, ഇവർ രണ്ടുപേരും ഇവിടേക്ക് വന്ന്, അതായത് കസ്റ്റംസിന് മുന്നിൽ കീഴടങ്ങിയായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിൽ നിരവധി പേർ കീഴടങ്ങാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇവരുടെ പങ്കാളിത്തം സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം അവരെ കീഴടങ്ങാനായിട്ട് വിളിച്ചു വരുത്താം എന്നാണ് കസ്റ്റംസ് ഉദ്ദേശിക്കുന്നത്. ഏതായാലും ഇവർ 1.25 കോടിയോളം രൂപ ആണ് ഈ സ്വർണ്ണക്കടത്തിനായി ഇവർ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇവർ 80s 90s കളിലെയും കള്ളക്കടത്ത്